അയാൾ പറഞ്ഞ സീക്രട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ എല്ലാവരെയും ഒരുമിച്ച് ഇങ്ങോട്ട് വിളിച്ചത്. അതെന്താണെന്ന് വല്യച്ഛൻ പറഞ്ഞാലും മതി. അന്നെന്താണ് സംഭവിച്ചത്? അത് ലോകത്തിന് മുഴുവൻ അറിയാവുന്നതല്ലേ? അന്ന് കല്യാണി മിൽസിൽ അപ്രതീക്ഷിതമായി തീപിടിച്ച കാര്യം അത് നിനക്കും അറിയാവുന്നതല്ലേ? അപ്പൊ രഹസ്യം എന്തായിരിക്കും? അതിനങ്ങനെ അങ്ങനെ ഒരു രഹസ്യം ഇല്ല ശിവ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവ്? ആ മനുഷ്യൻ എന്നോട് ഫോണിൽ പറഞ്ഞത് അങ്ങനെയാണ്. 25 വർഷങ്ങളായി നിങ്ങൾ എന്നിൽ നിന്ന് മുളിപ്പിക്കുന്ന എന്തോ ഒരു രഹസ്യം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോ എന്നോട് തുറന്ന് പറയാവുന്നതാണ്. ഇല്ല, അങ്ങനെ ഒരു രഹസ്യമില്ല. ഇൻഫാക്ട് അത്തരത്തിലുള്ള ഒരു രഹസ്യങ്ങളും ഇല്ല. ആരോ നിന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാന്നാ എനിക്കും തോന്നുന്നത്. എനിവേസ്, കല്യാണി മിൽസ് ഫയറിന്റെ ഇൻസിഡന്റിലെ വിക്ടിംസിന് വേണ്ടി ഞാൻ ഒരു മെമ്മോറിയൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. എന്നെ ഇന്ന് അനോണിമസ് കോൾ ചെയ്ത ആ വ്യക്തിയും ആ ഫംഗ്ഷന് വരുന്നുണ്ട്. ആ രഹസ്യം അയാൾ പറയും. അതുകൊണ്ട് ആ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ല, അവൻ എന്തൊക്കെയായി പറഞ്ഞിട്ട് പോയേ? അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഇത്രയും നാളും നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരുന്ന ആ വ്യക്തി ഇപ്പൊ ശിവന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. മെമ്മോറിയൽ സർവീസിൽ ആ വ്യക്തി എത്തുകയാണെങ്കിൽ അയാൾ ഉറപ്പായി ശിവനോട് എല്ലാം പറയും. ഇനി അങ്ങനെ വല്ലതും സംഭവിച്ച എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിയുന്നതായിരിക്കും. എന്റെ മമ്മി, ഇത്ര വെളുപ്പിന് ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ എണീറ്റിട്ടില്ല. വെളുപ്പിന് 4 മണിക്ക് എന്റെ ഉറക്കം മമ്മി ഓമയമദ്രാക്കിയില്ലേ? ഒന്നുമില്ലെങ്കിലും കുളിച്ച് ഫ്രഷ് ആയി മേക്കപ്പ് ഒക്കെ ഇട്ട് ഒരുങ്ങിയല്ലേ നീ വന്നിരിക്കുന്നേ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആ മമ്മി, ഇന്ന് കറുവാച്ചോത്തല്ലേ, എനിക്കറിയാം. എനിക്ക് നല്ല മെമ്മറീസ് ഒക്കെ ഉണ്ട്. നീ എങ്ങനെയുള്ള മരുമോളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ നിന്നിലെ അമ്മായിയമ്മ എന്താണെന്ന് നീ അനികയ്ക്കും അറിയാം. ഒന്നുമില്ലെങ്കിലും നിനക്ക് ഇന്ന് നല്ലൊരു ഭാര്യയായിക്കൂടെ. ഇത് പിടിക്ക്, ഇത് നിനക്കുള്ളതാ. താങ്ക് യൂസ്. പിന്നെ ഇത് ജാനകിക്കു. താങ്ക് യു അമ്മേ. അതെ, എന്റെ സമ്മാനം ഇവിടെ. ആ, ഇതാണ് നിനക്കുള്ള സമ്മാനം. പിന്നെ ഇത് എന്റെ ശക്തിക്കു. പിന്നീടല്ലേ മുത്തശ്ശി, നമ്മുടെ വീട്ടിലെ ഈ രീതി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഭാര്യയുടെ കൂടെ തന്നെ ഭർത്താവും വ്രതം നോൽക്കണം. ശരിക്കും ഈ രീതി നിന്റെ മുത്തശ്ശനാണ് തുടങ്ങി വെച്ചത്. നിനക്കറിയോ, ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗയിലെ ഷാരൂഖ് ഖാൻ പോലും നിന്റെ മുത്തശ്ശനെ കോപ്പി അടിച്ച ഈ കറുവാച്ചോത്തിന്റെ വ്രതം എടുക്കാൻ തുടങ്ങിയത്. പിന്നെ ഇത് നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ കൊല്ലത്തെ വ്രതമല്ലേ എനിക്കമോളെ? ഇന്നത്തെ ദിവസം ഇവിടെ നമ്മുടെ ഗൗരിമോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കൂടെ അവളും വ്രതം എടുത്തേനെ, അല്ലേ? ഗൗരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെയും വല്ലാതെ അലട്ടുന്നുണ്ട്. അവളുടെ അമ്മയുടെ അസുഖം ഒന്ന് വേഗം സുഖാവട്ടെ, അപ്പൊ ഗൗരിയും പെട്ടെന്ന് ഇങ്ങ് തിരിച്ചെത്തുമല്ലോ. എനിക്കുള്ള സമ്മാനം ഇവിടെ. മുത്തശ്ശി, എന്റെ സമ്മാനം. ഓ മൈ മദർ, ഇനിയിപ്പോ എവിടുന്ന് കൊടുക്കും? മുത്തശ്ശി, എനിക്കുള്ളതിങ്ങ് തന്നേക്ക്. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശിവൻകുട്ടി ആ പെണ്ണും തമ്മിലുള്ള ബന്ധം എന്താണെന്നും എനിക്കറിയില്ല. എന്നാലും വിവാഹിതയായ ഒരു പെണ്ണിന് ഇന്നത്തെ ദിവസം അവരുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണെന്നറിയാം. കുറഞ്ഞ പക്ഷം ഇന്നെങ്കിലും അശുഭമായതൊന്നും സംഭവിക്കരുത്. മുത്തശ്ശി ഒരു കാര്യം പറഞ്ഞേ, ശിവൻകുട്ടിയെ മുത്തശ്ശിക്ക് വിശ്വാസമല്ലേ? പിന്നെന്താ മുത്തശ്ശി, വിശ്വാസം മാത്രം മതി. മുത്തശ്ശിയുടെ ശിവൻകുട്ടി ഒരിക്കലും തെറ്റായ കാര്യങ്ങൾ ചെയ്യില്ല. ശിവന് വേണ്ടി തന്നെയാണല്ലോ മുത്തശ്ശി ഞാനും വ്രതം എടുത്തിരിക്കുന്നത്. ഞാനിപ്പോ സുമംഗലയാണ്. ഒരിക്കലും ഈ വ്രതത്തെ അപമാനിക്കാൻ ഞാൻ അനുവദിക്കില്ല. പോരെ.
എന്തിനാ ഇങ്ങോട്ട് വന്നേ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ബെഡ്റൂമിൽ വരുമായിരുന്നു, ഇപ്പൊ ബാത്റൂമിലേക്കും കയറി വരാൻ തുടങ്ങി. എന്താ ഇത്? ആദ്യം തന്നെ പാന്റ് ഇടാൻ നന്നായി, അല്ലെങ്കിൽ ഇപ്പൊ ആകെ നാശമാവുന്നു. തനിക്ക് നാണം വരുന്നുണ്ടോ? എന്തിനാ ഇങ്ങനെ പുറകോട്ട് പോന്നെ? ബ്ലഷ് ചെയ്യുന്നുണ്ടല്ലോ. പേര് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എനിക്ക് നാണമൊന്നുമില്ല. നീ വെറുതെ ഓരോന്നിങ്ങനെ പറയുന്ന കണ്ട. ഞാനത് ദേഷ്യം അല്ല, ദേഷ്യമൊന്നുമല്ല. അത് ഈ കംപ്ലൈന്റ് എന്താ പറയാ, പരാതി പറയായിരുന്നു. അല്ലാതെ അല്ല, ഈ ബാത്റൂമിൽ ചോദിക്കാതെ കയറി വരുന്ന വെച്ചാ അതെന്താ? ഈ റൂമിന്റേതാണെങ്കിൽ ബാത്റൂം ആയിക്കോട്ടെ, പക്ഷെ ബാത്റൂമിൽ ഞാനായിരുന്നില്ലേ അല്ലേ? താനും എന്റേതല്ലേ ശിവൻ. ഒരു മിനിറ്റ്, ഈ ബാത്റൂമിന് പുറത്ത് ഓപ്പറേഷൻ തിയേറ്ററിലെ പോലെ ചുമന്ന ലൈറ്റ് ഒന്നും കത്തിച്ചിട്ടില്ലല്ലോ. ലൈറ്റ് കത്തി അകത്തേക്ക് വരാൻ പാടില്ലെന്ന് പറയാൻ തുറന്നു കിടന്നു ഞാൻ കേറി. ഓക്കേ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ബാത്റൂമിന്റെ പുറത്ത് ഈ ട്രാഫിക് സിഗ്നലൊക്കെ ഉള്ള ഈ ലൈറ്റ് ഉണ്ടല്ലോ, പച്ചയും ചുമപ്പ് ചുവപ്പും പിന്നെ അതിന് മഞ്ഞ എന്നൊന്നുമല്ല പറയാം, ഈ കളർ ഇറ്റ്സ് കോൾഡ് ആംബർ. ആംബർ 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 എന്ന് പറയുമ്പോൾ ഇഫ് ഐ ആം ഇൻസൈഡ് ഇറ്റ് വിൽ ഗിവ് യു, അതായത് ഞാൻ അതുണ്ട്, അതുകൊണ്ട് അകത്തേക്ക് വരരുത്, മനസ്സിലായോ? അത് ഞാൻ എങ്ങനെ ഒരു മഞ്ഞ ഫിറ്റ് ചെയ്യും. അല്ല, താൻ നാണിച്ചതല്ലെങ്കിൽ തന്റെ കവളുകൾ ഇങ്ങനെ ചുമന്ന തക്കാളിപ്പഴം പോലെ ചൊക ചൊകാന്ന് ചുമന്നിരിക്കുന്നത് എന്തിനാ? അതെ അതെ, ദേഷ്യമാണ്. ഇത് ദേഷ്യം തന്നെയാ. നാണം കുണിങ്ങിയോ ബ്രോയ്ക്ക് ദേഷ്യം വന്നുവല്ലേ. അല്ല, നീ ഇവിടെ ടൈം പാസ് ചെയ്യാൻ വേണ്ടിട്ടാണോ എന്റെ ബാത്റൂമിലേക്ക് വന്നത്? ശിവൻ, ഞാൻ അടുത്തേക്ക് വരുമ്പോ തനിക്ക് എങ്ങനെയൊക്കെ ഉണ്ടാവും എനിക്ക് അറിയില്ലായിരുന്നു. എങ്ങനെയൊക്കെ ഉണ്ടാവും? മീനിങ് ഇതന്നെ. എന്താ താഴോട്ട് നോക്കുന്നേ? മോളില് താഴോട്ട് നോക്കിയില്ല, മേലോട്ടേ നോക്കിയാ നോക്കുന്നേ. എന്താ നോക്കാൻ? എന്റെ മുഖത്തോട്ടല്ല, അങ്ങോട്ട് നോക്ക്. ഓ ഓ ഓ, അത് ബട്ടൺ ഇനി മിണ്ടരുത്. അപ്പോ ശിവൻ, ഞാൻ ഇപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ ഈ ബട്ടൺസാ കേട്ടത്. ഞാനൊന്നും കേട്ടില്ല എന്നോട് ഇനി പറയില്ലല്ലോ അല്ലേ? അപ്പൊ താനെല്ലാം കേട്ടു എന്നാ ഞാൻ അവസാനമായിട്ട് എന്താ പറഞ്ഞെന്ന് താനൊന്ന് പറഞ്ഞു. അത്രേ ഉള്ളു? അത് അത് പറഞ്ഞത് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു ഇവിടെ. ദയസ് വെക്കാൻ മറന്നുപോയതായിരിക്കും അല്ലേ? ശിവൻകുട്ടി, അപ്പൊ ഞാൻ പറഞ്ഞെന്താന്ന് താൻ കേട്ടില്ല എന്നർത്ഥം. ഞാൻ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ചാലല്ലേ അതെന്താന്ന് തനിക്ക് കേൾക്കാൻ പറ്റൂ. അങ്ങനെ ഇന്നത്തെ എന്റെ നല്ലൊരു ദിവസം താൻ പാഴാക്കി കളഞ്ഞത് എന്റെ പൂച്ചക്കണ്ണൻ ശിവൻകുട്ടി. ഇന്നത്തെ ദിവസോ? ഇന്ന് ഇന്നെന്താന്ന് ചോദിച്ചാ ഇന്ന് കർവാ ചൗത്താ എന്ന് പറഞ്ഞു. ഓ സോറി സോറി, ഹാപ്പി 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 കർവാ ചൗത്ത്. എന്തെന്ന്? ഹാപ്പി കർവാ ചൗത്തോ? ഓ സോറി, അങ്ങനല്ലേ പറയാ. It's called Merry Karva Chauth. Merry. അത് കരവ ചൗത്ത് ആശംസകൾ എന്നാണ്. അതാണല്ലേ ശിവൻ, താൻ അതൊക്കെ തന്റെ കയ്യിൽ തന്നെ അങ്ങ് വെച്ചാ മതി. ഇത് നമ്മുടെ കല്യാണത്തിന് ശേഷമുള്ള ആദ്യത്തെ കരവ ചൗത്ത് ആണെന്ന് തനിക്കറിയാലോ. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ദീർഘായുസ്സിന് വേണ്ടിയായി വ്രതം എടുക്കുന്നത്. അല്ല, തന്റെ ഭാഷയിൽ ഇതിന് ഫാസ്റ്റ് എന്നും കണ്ടല്ലേ ശിവൻ പറയാ. അങ്ങനെ പറയാം. അമ്മയും വലിയമ്മയും ഒന്നുകൂടി മനസ്സിലായിട്ടുണ്ടാവണമല്ലോ, ദേവനങ്ങളും അച്ഛനും വ്രതം എടുക്കുന്നുണ്ട്. ആ ഓഫ് കോഴ്സ് ഐ നോട്ടീസ്ഡ്. നമ്മളെന്തിനാ ഇപ്പൊ ഇതിനെ പറ്റിയൊക്കെ പറയുന്നത്?
ഒരു മണിക്കൂർ പോലും വെച്ചിരിക്കാൻ പറ്റാത്ത നീയാണ് കർവാ ചൗത്തിനെ പറ്റി പറയുന്ന വല്ല നടക്കുവേ. അപ്പൊ താൻ എന്താ പറഞ്ഞു വരുന്നത് ശിവൻ? എനിക്ക് വ്രതം എടുക്കാൻ പറ്റില്ലെന്നാണോ? സ്വപ്നത്തിൽ പോലും നടക്കില്ല. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണോ താൻ വിചാരിച്ചിരിക്കുന്നത്? അത് തന്നെയാണ് വിചാരം. പിന്നെ അങ്ങനെ അല്ലെങ്കിലോ? എന്തായാലും അതൊക്കെ വിട. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് വേറൊരു കാര്യം പറയാനായിട്ടാ. വ്രതം എടുക്കുന്നില്ല? ഞാൻ വ്രതം എടുക്കുന്നില്ല. ഗുഡ്. അപ്പൊ താനും എടുക്കുന്നുണ്ടായിരിക്കില്ലല്ലോ. ഞാനെന്തിനാ വ്രതം എടുക്കുന്നേ? ഞാൻ വ്രതമൊന്നും എടുക്കുന്നില്ല. അത് നന്നായി. ദേവനങ്ങളും അച്ഛനും വ്രതം എടുക്കുന്ന കാരണം ഇനി നീ എങ്ങനെ എടുക്കുമെന്നായിരുന്നു എന്റെ പേടി. വല്ലച്ചനും അച്ഛനും വ്രതം എടുക്കണേ എടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കണോ? എന്തായാലും നമ്മൾ ഈ വ്രതത്തിന്റെ ഒന്നും പുറകെ പോകാതിരിക്കുന്ന നല്ലത്. അപ്പോ നമ്മൾ വ്രതം എടുക്കുന്നില്ല ഇല്ലെന്ന് പറഞ്ഞില്ലേ? നോ വ്രതം സെൻഡ് ഓൺ. ശിവൻ, ശിവൻ ഒരു മിനിറ്റ് ഒന്ന് പുറത്തേക്ക് വരുമോ? എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. അത് തന്നെയല്ലേ, അവളിപ്പോ നിന്നെ ഇവിടെ കണ്ട ആകെ പ്രോബ്ലം ആവുമല്ലോ. ടെൻഷൻ ആവൊന്നും വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ചോളാം. എത്രയും പെട്ടെന്ന് ഇവിടെ ഒളിക്കാൻ നോക്കും, എവിടെ ഒളിക്കും. ശിവൻ തന്റെ കൂടെ അകത്ത് ആരോ ഉണ്ടല്ലോ. അകത്ത് ആരായിരുന്നു? അകത്തുനിന്ന് വേറൊരു ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. നീ ആരോടാ സംസാരിക്കുന്ന പോലെ? അത് ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവരിപ്പോ സംസാരിച്ചോണ്ടിരിക്കുക. ഹലോ, ആ പറ. ഞാനൊരു പെൺകുട്ടിയുടെ ശബ്ദമാണ് കേട്ടത്. പെൺകുട്ടിയോട് എന്താ ഫോണിൽ സംസാരിക്കാൻ പറ്റില്ലെന്നുണ്ടോ? എന്നല്ല, ഞാൻ ആക്ച്വലി ഡോണ്ട് ഡു ഡൗട്ട്. എന്താ, ഐ ഡു നോട്ട് ഹാവ് ആൻ എക്സ്പ്ലനേഷൻ. യാ ഡു നോട്ട്. യാ ഫൈൻ. അല്ല, നീ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നെ? വാഷ്റൂം. എന്തിനാ? ചെക്ക് ചെയ്യാനായിട്ടാ? അല്ല, അവിടെ എന്റെ ഒരു സാധനം ഇരിപ്പുണ്ട്. സാധനം അല്ലേ എവിടെ ഇരിക്കുന്നെ? ഞാൻ പോയി എടുത്തോണ്ട് വന്നാ പോരെ. നിക്ക അകത്ത്. ആരുമില്ലല്ലോ. എന്ത്? ഒന്നുമില്ല. നിനക്ക് എന്താ എടുക്കണം പറഞ്ഞേ? ഇതാണോ? ഓക്കെ ഓക്കെ, ടേക്ക് ഇറ്റ്, ടേക്ക് ഇറ്റ്. ഗോ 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 ഗോ. വേഞ്ചില്ല, വേഞ്ചില്ല. എന്ത് ശബ്ദം? എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. നാഥിങ്. നോ, എനിക്ക് കേൾക്കുന്നുണ്ടല്ലോ ഈ ശബ്ദം. അത് ബാത്ടബിൽ നിന്നാ കേൾക്കുന്നേ. Take this call. Anika, are you okay? Anika, are you okay? Enda paray oru second nikka. നിന്റെ ഒരു കാര്യം, ഇങ്ങനെ ആരെങ്കിലും ബാത്ടബിൽ കയറി ഒളിച്ചിരിക്കോ? വെള്ളം നിറഞ്ഞു കിടക്കുന്ന ബാത്ടബിൽ ഒളിച്ചിരുന്നിട്ട് വല്ലതും നിനക്ക് പറ്റിയിരുന്നെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്തേനെ? പറ ഒന്നും പറ്റിയില്ലല്ലോ ശിവൻ. പിന്നെ എന്തിനാ വിടുന്നേ? ജീവിക്കാതൊക്കെ വെള്ളം പോയി. ഒരു മിനിറ്റ്. അത് ഞാൻ വെള്ളിട്ട് എടുക്കാം. നിക്ക് നിക്ക് നിക്ക്, അവിടെ നിക്ക്. ഭ്രാന്താണോടാ? അതെനിക്ക് ഭ്രാന്ത് തന്നെയാ. എനിക്കൊന്നും ഇല്ല. ജീവിക്കാത്ത കിടകിടകിടായെന്ന് എന്തൊക്കെ ആവുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഒരു കുഴപ്പമില്ല. സ്വന്തം ജീവൻ അപകടത്തിലാക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടായിരുന്നോ? അല്ല, എനിക്ക് അറിയാൻ ചോദിക്ക. ശിവൻ, ഞാനേ ബാത്ടബിനകത്തായിരുന്നു. കടലൊന്നും അല്ലല്ലോ കിടന്നത് മുങ്ങി മരിക്കാനായിട്ട്. നിനക്ക് ഒളിക്കാൻ വേറെ ഒരു സ്ഥലവും കിട്ടാഞ്ഞിട്ടാണ്. എവിടെയായിരുന്നു അറിയോ? സീലിംഗിന്റെ മുകളിൽ, സൂപ്പർമാനെ പോലെ. അതങ്ങനെ സ്പൈഡർമാനെ ചെയ്യാറ്? അത് നല്ല ഐഡിയ കേട്ടോ. പെട്ടെന്ന് എന്തോ മനസ്സിൽ അങ്ങനെയാ തോന്നി, അതങ്ങനെ ചെയ്തേ. മനസ്സിൽ തോന്നുന്ന എന്ത് വേണമെങ്കിലും നീ ചെയ്തോ, പക്ഷെ സ്വന്തം ജീവൻ അപകടത്തിലാക്കുന്ന ഒന്നും ചെയ്യരുത്. ഓക്കെ? അതെന്താ അങ്ങനെ? കാരണം നിന്റെ ഉള്ളിലുള്ളത് എന്റെ ജീവനാ. നാണം കുണുങ്ങിയോ ബ്രോ?
ഇവിടെ നമുക്ക് പുറത്തേക്ക് പോകാൻ നോക്കാം, ഇല്ലെങ്കിൽ ആ ധന്യ വന്ന് വീണ്ടും കണ്ടാലുണ്ടല്ലോ. ശരിയാ, ഇതൊക്കെ നമ്മുടെ പൂർവികന്മാര് ചെയ്ത പുണ്യത്തിന്റെ ഫലമാ ഗൗരി. ഇത്രയും നല്ലൊരു മരുമകൻ എനിക്ക് കിട്ടിയില്ലേ, അവന് നിന്നോട് ഒരുപാട് സ്നേഹമല്ലേ മോളെ? ശരിയാ അമ്മ പറഞ്ഞത്, എന്റെ മുജന്മ സുഹൃതം കൊണ്ട് തന്നെയായിരിക്കും എനിക്ക് ഓങ്കാരച്ചേട്ടനെ പോലൊരു ഭർത്താവിനെ കിട്ടിയത്. നീ അറിഞ്ഞില്ലേ നിന്റെ കൂട്ടുകാരി റീമ, നീയോ അവളുടെ കല്യാണത്തിന് എന്തെങ്കിലും സഹായിച്ചാ അത് അവൾക്ക് ഒരുപാട് സന്തോഷാവും. നീ ഈ ബാഗൊക്കെ അകത്തേക്ക് വെച്ചിട്ട് കുറച്ച് നേരം വിശ്രമിക്കും. എത്ര നേരമായി വിളിക്കുന്നു, നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എപ്പോഴും ഇങ്ങനെ എന്നെ വിളിക്കരുതെന്ന്? നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്ക്. ടു ഹെൽ വിത്ത് യുവർ മിഷൻ. ഇനി എന്ത് സംഭവിച്ചാലും ഇന്ന് രാത്രി എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ഇന്ന് രാത്രി എങ്ങാനും നീ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ നമ്മുടെ മിഷന്റെ കാര്യം ഞാൻ മനഃപൂർവ്വം അങ്ങ് മറക്കും. ആർ യു ഔട്ട് ഓഫ് യുവർ മൈൻഡ് പിങ്കി? നമ്മുടെ ശിവനെ ആരൊക്കെയാണ് ഫോൺ ചെയ്യുന്നതെന്നോ ഈ ഹിന്റ് കൊടുക്കുന്ന ആരാണെന്നോ എനിക്കെങ്ങനെ അറിയാം? അറിയില്ലെങ്കിൽ അത് അറിയാനുള്ള ശ്രമം നടത്തണം. അതും ആ മെമ്മോറിയൽസിന് മുമ്പ് തന്നെ വേണം. കാരണം അയാൾ ആ മെമ്മോറിയൽസിൽ വന്ന് സത്യമൊക്കെ തുറന്നു പറഞ്ഞാൽ നമ്മളൊക്കെ ഓമയമെതറായി പോവും. നിങ്ങളുടെയൊക്കെ ദീർഘായുസ്സിന് വേണ്ടി ഞങ്ങൾ ഇന്ന് ഉപവാസം എടുക്കുന്നുണ്ടല്ലോ, ആ ഉപവാസം ജയിൽവാസമായി പോവാതിരിക്കാനാ. പിങ്കി പ്ലീസ്, നിന്റെ വായിൽ നിന്ന് നല്ലതൊന്നും വരില്ലെന്നറിയാം, എന്നാലും വേണ്ടാത്തൊന്നും പറയാതിരുന്നൂടെ? നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നല്ല കാര്യങ്ങളൊക്കെ കേൾക്കാനും പറ്റൂ. 25 വർഷം മുൻപ് നടന്നതെല്ലാം ദേവേട്ടൻ ഒരാൾ കാരണം. ഇനി അതല്ല എന്റെ തലയിലേക്ക് മാത്രം വെക്കണ്ട, 25 വർഷം മുമ്പ് എന്താ സംഭവിച്ചെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ അത് ലോകം മുഴുവൻ അറിഞ്ഞോളൂ. മിണ്ടാതിരിക്കെ, അവരിങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ വലിയൊരു ചർച്ച? ഒന്നുമില്ല മേ, വെറുതെ ഞങ്ങൾ ഇങ്ങനെ. എല്ലാവരുടെയും മുഖം എന്താ വല്ലാതിരിക്കുന്ന, എനി പ്രോബ്ലം? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല ശിവൻ, ഒരു പ്രോബ്ലം ഇല്ല. ആക്ച്വലി ഇവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അതിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ടാവും. അന്ന് ആരെ ഫോൺ ചെയ്തെന്ന് വല്ല വിവരം ലഭിച്ചോ? ഇല്ല വലിച്ച, ആക്ച്വലി അതാരാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിച്ചുമില്ല. കാരണം നാളെ മെമ്മോറിയലായത് കാരണം എന്തായാലും അയാൾ അങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും നാളെ ഒരു ദിവസം കൊണ്ട് ക്ലിയർ ആയിക്കൊള്ളുമല്ലോ. എന്ത് ക്ലിയർ ആവുന്ന? ഒന്നുമില്ല മുത്തശ്ശി, അത് ചില ബിസിനസിന്റെ കാര്യങ്ങളാ, അത് ക്ലിയർ ആവുന്ന പറഞ്ഞു. എന്റെ ശിവൻകുട്ടി, ഇന്നെങ്കിലും നിനക്ക് ഈ ബിസിനസ് ഒക്കെ ഒന്ന് മാറ്റി വെച്ചൂടെ. ഇന്ന് കറുവാച്ചോത്താ, വൈകുന്നേരം പൂജയാണ്. എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് നേരെയാക്കി എടുക്കണ്ടേ മോനെ? ശരിയല്ലേ അനികമോളെ? അനികയോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്? അതെന്താ അവളോട് പറഞ്ഞാല്? ഇന്ന് അനികയുടെ ആദ്യത്തെ വ്രതമല്ലേ എന്റെ ശിവൻകുട്ടി. അതിനനിക വ്രതം എടുക്കുന്നില്ലല്ലോ. മുത്തശ്ശി അതങ്ങ് വിട്ടേക്ക്. മുത്തശ്ശി ഇയാളുടെ മുമ്പിൽ വെച്ചാണ് ഇതിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഓ മൈ മദർ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഫാസ്റ്റിംഗ് ആണെന്ന് അറിഞ്ഞിട്ട് നീ ഭക്ഷണമായിട്ട് വന്നിരിക്കുകയാണോ? ഇതാരാ ആവശ്യപ്പെട്ടത്? ഞാനാണ് ആന്റി. പക്ഷേ ഇന്ന് നിനക്കും വ്രതമല്ലേ? ആ അതെ ആന്റി, ഇന്ന് ഞാനും വ്രതം എടുക്കുന്നുണ്ട്. അല്ല, സുമംഗലികളായ സ്ത്രീകളല്ലേ ഈ വ്രതം എടുക്കാറുള്ളത്? അപ്പോ പാവ അനിക എന്തിനാ വിശപ്പ് സഹിക്കുന്നേ? അതും ശരി തന്നെയാ, അനിക നീ വ്രതം ഒന്നും എടുക്കുന്നില്ലേ പിന്നെ കഴിച്ചൂടെ? താൻ എന്നെ കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കും, പട്ടിണി കിടക്കൊന്നുമില്ല. ശിവൻകുട്ടി എന്തോ നാടാ ഇതൊക്കെ, നിങ്ങൾക്കിടയിൽ എന്തൊക്കെയായി നടക്കുന്നത്? എന്റെ പൊന്നു മുത്തശ്ശി, വ്രതത്തിനെ പറ്റി ചിന്തിക്കാൻ പോലും അയാൾക്ക് കഴിയില്ല. പിന്നെന്തുകൊണ്ടാ നീ ഒന്നും കഴിക്കാത്തത് അനിക? ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നീ ഇതങ്ങ് കഴിക്കേ. ഇതെന്താ ഇങ്ങനെ ഉണങ്ങിക്കരിഞ്ഞ ചപ്പാത്തിയും കഴിച്ചോണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നെയ്യോ ബട്ടറോ എന്തെങ്കിലും തേക്കണം, കൂടെ തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും ഒരു കറി വേണം. ഒന്നുമില്ലെങ്കിൽ ഞാൻ അടുക്കള ചെന്ന് കുറച്ച് അച്ചാറെങ്കിലും എടുത്തോണ്ട് വരട്ടെ, എന്നിട്ട് കഴിച്ചോണം. നിക്കുമോളെ. ശിവൻകുട്ടി, അപ്പൊ ഇന്ന് നീയും ഒന്നും കഴിക്കുന്നില്ലേ? ഞാൻ കഴിച്ചാ എന്താ കുഴപ്പം മുത്തശ്ശി, ഞാനതിന് വ്രതമൊന്നും എടുക്കുന്നില്ല. എന്നാ ശരി, നീ അതിങ്ങ് താമോളെ. എന്തൊരു മണം ഇത്!
ഈ മണത്തിന്റെ കാര്യം വന്നപ്പോഴാ എനിക്ക് ഒരു ഇമ്പോർട്ടന്റ് കോൺഫറൻസ് കോൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ റൂമിൽ പോയിട്ട് കഴിച്ചോളാം. നല്ല സ്മെല്ലുണ്ട്. ഐ കാൻ വെയിറ്റ്. സോ ഐ ഗോ. നല്ല ടേസ്റ്റുള്ള ആലുപൊറോട്ട മുത്തശ്ശി കൈകൊണ്ട് ഉണ്ടാക്കിയതാ. വേഗം കഴിച്ചോ. ആരും അറിയണ്ട. ഓക്കെ, കഴിച്ചു കഴിച്ചു. പിടിക്കു പിടിക്കു, ഇതോടെ പിടിക്കു. ഞാൻ തന്നാന്ന് ആരോടും പറയണ്ട കേട്ടോ. വേഗം കഴിച്ചെടുക്കാൻ നോക്ക്. വെരി ഗുഡ് ബൈ. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാര് ചെയ്ത പുണ്യത്തിന്റെ ഫലമാ ഗൗരി. ഇത്രയും നല്ലൊരു മരുമകൻ എനിക്ക് കിട്ടിയില്ലേ. അവന് നിന്നോട് ഒരുപാട് സ്നേഹമല്ലേ മോളെ. ശരിയമ്മ പറഞ്ഞത്, എന്റെ മുജന്മ സുഹൃതം കൊണ്ട് തന്നെയായിരിക്കും എനിക്ക് ഓങ്കാര ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. നീ അറിഞ്ഞില്ലേ നിന്റെ കൂട്ടുകാരി റീമ, നീയോ അവളുടെ കല്യാണത്തിന് എന്തെങ്കിലും സഹായിച്ചാ അത് അവൾക്ക് ഒരുപാട് സന്തോഷാവും. നീ ഈ ബാഗൊക്കെ അകത്തേക്ക് വെച്ചിട്ട് കുറച്ചു നേരം വിശ്രമിക്ക. അയ്യോ ഗൗരി, ഇത് അതിശയമായിരിക്കുന്നല്ലോ മോളെ. എന്താ പറ്റി മോളെ, നീ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നേ? നിന്റെ ശരിക്കുള്ള സ്വഭാവം എനിക്ക് മനസ്സിലായി. ആ അർജുനെ പോലെ ഒരുത്തനുമായി ഇതുപോലെ ഒരു മോശമായ സ്ഥലത്ത് വന്ന എന്തെല്ലാം വൃത്തികേടുകളാണ് നീ. എന്റെ ഓങ്കാര ചേട്ടി പറയുന്നത് ഞാൻ പറയുന്നു കേൾക്ക്. സത്യം സത്യം എന്താണെന്ന് എനിക്കറിയാം. നിനക്ക് ആ അർജുനുമായി അഫയർ ഉണ്ട്. എനിക്ക് വരേണ്ടി വന്നു. അത് ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാ, ഓങ്കാര ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞമ്മേ. അസുഖമുള്ള അമ്മേനെ ഇവിടെ തനിച്ചാക്കി ഞാൻ തിരിച്ചു തന്നേന്. അതുകൊണ്ടാ എന്നെ തിരിച്ചയച്ചത്. അമ്മയുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായിട്ട് വന്നാ മതി എന്ന് പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചത്. അതൊക്കെ ശരി തന്നെ ഗൗരി, പക്ഷേ അവിടെ നിന്നെ കൊണ്ട് നിന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവില്ലേ മോളെ? മുമ്പ് ഞാൻ കാരണം നിനക്ക് നിന്റെ ഏട്ടന്റെ ഏട്ടത്തിയുടെയും കല്യാണം കൂടാൻ പോലും പറ്റിയില്ലല്ലോ. അതിന് നിന്റെ വീട്ടുകാരെ നിന്നോട് പിണങ്ങോന്ന് പോലും എനിക്ക് പേടിയായിരുന്നു. ഇല്ലമ്മേ, അവരൊക്കെ വളരെ നല്ല ആൾക്കാരല്ലേ. അതുമല്ല ഓങ്കാര ചേട്ടനാണെങ്കിൽ എന്നെ വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടും ഉണ്ട്. ഓങ്കാര ചേട്ടൻ ഒരിക്കലും എന്നോട് പിണങ്ങാനാവില്ല. ആ അതുകൊണ്ടല്ലമ്മേ ഞാൻ ചെന്ന ഉടനെ എന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചയച്ചത്. ഇതൊക്കെ നമ്മുടെ പൂർവികന്മാര് ചെയ്ത പുണ്യത്തിന്റെ ഫലമാ ഗൗരി. ഇത്രയും നല്ലൊരു മരുമകൻ എനിക്ക് കിട്ടിയില്ലേ. അവന് നിന്നോട് ഒരുപാട് സ്നേഹമല്ലേ മോളെ. ഞാൻ അന്നത് കണ്ടതാ. ശരിയമ്മ പറഞ്ഞത്, എന്റെ മുജന്മ സുഹൃതം കൊണ്ട് തന്നെയായിരിക്കും എനിക്ക് ഓങ്കാര ചേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത്. എന്തായാലും നീ വന്നത് വളരെ നന്നായി. നീ അറിഞ്ഞില്ലേ നിന്റെ കൂട്ടുകാരി റീമ അവളുടെ കല്യാണം ഉറപ്പിച്ചു. നമ്മൾ ഒരുപാട് സഹായിച്ചതല്ലേ റീമ. നീയോ അവളുടെ കല്യാണത്തിന് എന്തെങ്കിലും സഹായിച്ചാ അത് അവൾക്ക് ഒരുപാട് സന്തോഷാവും. നീ ഈ ബാഗൊക്കെ അകത്തേക്ക് വെച്ചിട്ട് കുറച്ചു നേരം വിശ്രമിക്ക്. ഈ ശിവൻ കിരണിനോട് എന്ത് രഹസ്യമായിരിക്കും പറയുന്നത്? എന്തോ പണി ഒപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാ. മനസ്സിലായല്ലോ. ഓക്കേ, ദെൻ ഗോ ആൻഡ് ഗെറ്റ് ഇറ്റ് ഫാസ്റ്റ്. കം ഓൺ. ഡിയർ കഴിഞ്ഞിട്ടും ഒന്നും എഴുതിയിട്ടില്ലല്ലോ. എന്തൊരു ഭംഗിയായി ഈ കാട് കാണാൻ. ഇത് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.